Good morning to all. So we continue our fifth chapter, web designing using HTML. In this chapter we studied what are the things we are studying: list in HTML, creating link and tables. So last class we discussed about how can we create tables using HTML tags. Okay. Then today's section we discuss about what is frame set and frames, and the last portion forms. So today we discuss about how can we create frame set using HTML and also frames using HTML. Okay. So first of all, what do you mean by a frame set? ഫ്രെയിം സെറ്റ് എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയോ ആർക്കെങ്കിലും? ഫ്രെയിം സെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നല്ല നല്ല വെബ് പേജൊക്കെ കാണുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഒരു വിൻഡോന് ഒരു പേജ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ അതിൽ രണ്ടോ മൂന്നോ സബ് ഡിവിഷൻസ് ഒക്കെ കാണാൻ പറ്റും. ചിലപ്പോൾ ഹൊറിസോണ്ടൽ ആയിട്ടായിരിക്കും, ചിലപ്പോൾ വെർട്ടിക്കലൊക്കെ ആയിട്ടായിരിക്കും. സോ ഒരു വിൻഡോന് ഡിഫറെൻറ്റ് പോർഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഏത് ടാഗ് യൂസ് ചെയ്യണത്? ഫ്രെയിം സെറ്റ് എന്ന് പറഞ്ഞ ടാഗ് യൂസ് ചെയ്യണം. സോ വാട്ട് ഈസ് ദ യൂസ് ഓഫ് ഫ്രെയിം സെറ്റ് ടാഗ്? ഇറ്റ് ഡിവൈഡ്സ് എ ബ്രൗസർ വിൻഡോ into horizontal or vertically. ഒന്നില്ലെങ്കിൽ ബ്രൗസർ വിൻഡോനെ വെർട്ടിക്കലായിട്ടോ ഹൊറിസോണ്ടലായിട്ടോ ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഏത് ടാഗ് യൂസ് ചെയ്യണത്? ഫ്രെയിം സെറ്റ് എന്ന് പറഞ്ഞ ടാഗ് നമ്മൾ യൂസ് ചെയ്യണത്. ഇറ്റ് ഈസ് എ കണ്ടെയ്നർ ടാഗ്. സോ ഇറ്റ് ഹാസ് ഓപ്പണിംഗ് ആൻഡ് ക്ലോസിംഗ്. ഓക്കെ, ഇത്രയും മനസ്സിലായോ? സോ ഫ്രെയിം സെറ്റ് ടാഗ് അലൗസ് ടു വ്യൂ മൾട്ടിപ്പിൾ വെബ് പേജസ് ഇൻ എ സിംഗിൾ വിൻഡോ. അതായത് ഒരു വിൻഡോനെ ഡിഫറെൻറ്റ് പോർഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്യും. എന്നിട്ട് ഓരോ പോർഷനിലും ഓരോരോ വെബ് പേജസ് ആയിരിക്കും നമുക്ക് വ്യൂ ചെയ്യാൻ പറ്റുന്നത്. ചിലപ്പോൾ ഹൊറിസോണ്ടൽ ആയിട്ടായിരിക്കും, ചിലപ്പോൾ വെർട്ടിക്കൽ ആയിട്ടായിരിക്കും. ഓക്കെ, each individual sections in a frame set is called a frame. അപ്പോൾ ആ ഡിവൈഡ് ചെയ്യുന്ന ഓരോ സെക്ഷൻസിനെയാണ് എന്തെന്ന് പറയുന്നത്? ഫ്രെയിംസ് എന്ന് പറയുന്നത്. സോ ഇതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വാട്ട് യു മീൻ ബൈ ഫ്രെയിം സെറ്റ് എന്നും വാട്ട് ഈസ് ദ യൂസ് ഓഫ് ഫ്രെയിം എന്നാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഒരു വിൻഡോനെ ഡിഫറെൻറ്റ് പോർഷൻസ് ആയിട്ട് ഹൊറിസോണ്ടലി ഓർ വെർട്ടിക്കലി ഡിവൈഡ് ചെയ്യാനായിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? ഫ്രെയിം സെറ്റ് യൂസ് ചെയ്യണത്. അങ്ങനെ ഡിവൈഡ് ചെയ്യുന്ന ഓരോ സെക്ഷൻസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഫ്രെയിംസുകൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഓരോ ഫ്രെയിംസിലും എന്താ ഉണ്ടാവണം? ഓരോരോ വെബ് പേജസുകളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. സോ ഇറ്റ് ഈസ് എ കണ്ടെയ്നർ ടാഗ് വിച്ച് ബിഗിൻസ് വിത്ത് ഫ്രെയിം സെറ്റ് ആൻഡ് ഫ്രെയിം സെറ്റ് ക്ലോസിംഗ് ഫ്രെയിം സെറ്റ്. അപ്പോൾ ഫ്രെയിം സെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ടെയ്നർ ടാഗ് ആണ്, ബട്ട് ഫ്രെയിം എന്ന് പറയുന്നത് ഒരു എം ടി ടാഗ് ആണ്. ഓക്കെ, അപ്പോൾ ഫ്രെയിം സെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വിൻഡോനെ ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്രെയിം സെറ്റ് യൂസ് ചെയ്യണത്. ആ വിൻഡോനെ ഡിവൈഡ് ചെയ്തിട്ട് ഓരോ സെക്ഷനിലും പേജ് ലോഡ് ചെയ്യാനായിട്ടാണ് എന്ത് ഈ ടാഗ് യൂസ് ചെയ്യണത്? ഫ്രെയിം എന്ന് പറഞ്ഞ ടാഗ് നമ്മൾ യൂസ് ചെയ്യണത്. ഓക്കെ, ദെൻ പിന്നെ ഇതിനകത്തൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രെയിം സെറ്റ് ടാഗ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അവിടെ ബോഡി ടാഗ് യൂസ് ചെയ്യാൻ പാടില്ല. അത് വെരി ഇമ്പോർട്ടൻറ്റ് കേസാണ്. ബാക്കി എല്ലാ കേസുകളിലും നമ്മൾ ബോഡി ടാഗിൻ്റെ ഉള്ളിലാണ് എല്ലാ ടാഗുകളും എഴുതി കൊടുക്കുന്നത്. ബട്ട് ഫ്രെയിം സെറ്റ് ടാഗിൻ്റെ കേസ് വരുമ്പോൾ എന്ത് സംഭവിക്കും? HTML ഹെഡ് ടൈറ്റിൽ ക്ലോസ് ചെയ്തതിന് ശേഷം ഹെഡ് ക്ലോസ് ചെയ്യും. അതിനുശേഷം നമ്മൾ ഡയറക്റ്റ് ആയിട്ടാണ് എന്ത് എഴുതി കൊടുക്കുന്നത്? ഫ്രെയിം സെറ്റ് എന്ന് എഴുതി കൊടുക്കുന്നത്. അവിടെ ബോഡി ടാഗ് ഉപയോഗിക്കേണ്ട ആവശ്യം ഇല്ല. ഓക്കെ, ഇനി നമ്മൾ സാധാരണ ഡിസ്കസ് ചെയ്യണ പോലെ തന്നെ വാട്ട് ആർ ദ ഡിഫറെൻറ്റ് ആട്രിബ്യൂട്ട്സ് ഓഫ് ഫ്രെയിം സെറ്റ്. ഫ്രെയിം സെറ്റിന് മെയിൻലി 4 ആട്രിബ്യൂട്ട്സ് ആണുള്ളത്: കോൾസ്, റോസ്, ബോർഡർ ആൻഡ് ബോർഡർ കളർ. ദെൻ കോൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വിൻഡോനെ കോളംസ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് ആട്രിബ്യൂട്ട് യൂസ് ചെയ്യും? കോൾസ് എന്ന് പറഞ്ഞ ആട്രിബ്യൂട്ട് യൂസ് ചെയ്യും. ഇനി വിൻഡോനെ റോസ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അതായത് റോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൊറിസോണ്ടൽ ആയിട്ട്, കോൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെർട്ടിക്കൽ ആയിട്ടാണ് ഡിവൈഡിങ് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ റോസ് യൂസ് ചെയ്യും. ബോർഡർ എന്ന് പറയുന്നത് ഓരോ വിൻഡോയ്ക്കും ബോർഡർ സ്പെസിഫൈ ചെയ്യണമെങ്കിൽ ബോർഡർ കൊടുക്കാം. ഇനി ബോർഡറിന് കളർ വേണമെങ്കിൽ അതും ചെയ്യാം. സോ ദീസ് ആർ ദ 4 ആട്രിബ്യൂട്ട്സ് ഓഫ് ഫ്രെയിം സെറ്റ്. വാട്ട് ആർ ദേ? കോൾസ്, റോസ്, ബോർഡർ ആൻഡ് ബോർഡർ കളർ. ഇവിടെ ഞാനൊരു എക്സാമ്പിൾ കാണിച്ചിട്ടുണ്ട്, നോക്കിയേ. ഫ്രെയിം സെറ്റ് നമ്മൾ എഴുതി കൊടുക്കുമ്പോൾ ഫ്രെയിം സെറ്റ് കോൾസ് ഈക്വൽ ടു 100, 200, 300 എന്നിട്ട് ഫ്രെയിം സെറ്റ് ക്ലോസ് ചെയ്ത് എന്ന് വെച്ചാൽ ഇതിൻ്റെ മീൻ എന്താ ചെയ്യണം? ഒരു വിൻഡോനെ എത്രയായിട്ട് ഡിവൈഡ് ചെയ്യും? ഈ കോമിറ്റ് കൊടുത്തേക്കണുണ്ടോ? 3 ആയിട്ടാണ് ഡിവൈഡ് ചെയ്യണത്. 3 ആയിട്ട് എങ്ങനെയാണ് ഡിവൈഡ് ചെയ്യണത്? വെർട്ടിക്കൽ ആയിട്ടാണ് ഡിവൈഡ്. കോൾസ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? വെർട്ടിക്കൽ ആയിട്ടായിരിക്കും ഡിവൈഡ് ചെയ്യണം. ഒരു സെക്ഷനിൽ 100 ഉണ്ടാവും, മറ്റേ സെക്ഷനിൽ 200 ഉണ്ടാവും, മറ്റേ സെക്ഷനിൽ 300 ഉണ്ടാവും. അതാണ് ഞാൻ ഇവിടെ ഈ കാണിച്ചേക്കണേ. 1, 2, 3 എന്ന് കാണിച്ചേക്കണുണ്ടോ? ഈ എക്സാമ്പിൾ അങ്ങനെയാണ് കാണിച്ചേക്കണത്. വിൻഡോനെ 3 കണ്ടോ? 3 സെക്ഷൻ. ഇപ്പോൾ ഈ ഒരു പേജ് കാണുമ്പോൾ മനസ്സിലാവും 3 പാർട്സ് ആണ്. 3ലും ഓരോ പേജ്. ഈ 1 എഴുതിയേക്കുന്നിടത്ത് ഒരു പേജ് ലോഡ് ചെയ്യും, 2 എഴുതിയേക്കുന്നിടത്ത് വേറെ പേജ് ആയിരിക്കും, 3 എഴുതിയേക്കുന്നിടത്ത് വേറെ പേജ് ആയിരിക്കും. അങ്ങനെ 3 കോളംസ് ആയിട്ട് ഡിവൈഡ് ചെയ്യാനായിട്ടാണ് നമ്മൾ എന്ത് യൂസ്
യൂസ് ചെയ്യുന്നത് കോൾസ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പം 100 എന്ന് പറയുമ്പോൾ 100 പിക്സൽ വരെ ഒരു കോളം, 200 അത് കഴിഞ്ഞ് 200 പിക്സൽ വരെ വേറൊരു കോളം, ദെൻ ബാക്കിയുള്ള 300 പിക്സൽ വരെ വേറൊരു കോളം. അപ്പോൾ ഒരു വിൻഡോനെ ഇവിടെ 3 സെക്ഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്തു. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, ഫ്രെയിം സെറ്റ് യൂസ് ചെയ്യണത്. ഇനി അടുത്തൊരു എക്സാമ്പിൾ നോക്കിയേ. ഫ്രെയിം സെറ്റ് റോസ് ഈക്വൽ ടു സ്റ്റാർ സ്റ്റാർ എന്ന് എഴുതി. സ്റ്റാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സ്റ്റാർ ഇപ്പോൾ സ്റ്റാർ കോമ സ്റ്റാർ എന്നിട്ടാണ്. അപ്പോൾ അതായത് ഇവിടെ എത്ര പോർഷൻ, 2 പോർഷൻ എന്നാണ് മീനിങ്. ശരിക്കും സ്റ്റാർ എന്ന് വെച്ചാൽ ഒരു ഫുൾ പേജാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് എത്ര, 2 കോമീറ്റേഴ്സ്, ഒരു കോമീറ്റർ സെപ്പറേറ്റ് ചെയ്ത്, അപ്പോൾ എത്ര എണ്ണം ഉണ്ടാവും, 2 സെക്ഷൻസ് ഉണ്ടാവും. അപ്പോൾ റോസ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും, 2 സെക്ഷൻസ് ആയിട്ടായിരിക്കും അതിനെ ഡിവൈഡ് ചെയ്യുന്നത്. സോ ഇറ്റ് ഈസ് ഡിവൈഡ് ഇൻറ്റു ഹൊറിസോണ്ടലി ആയിരിക്കും ഡിവൈഡ്. അതാണ് ഈ കാണിച്ചേക്കുന്ന ഒരു പേജ്. അപ്പോൾ പേജിന് ഹൊറിസോണ്ടലി ഇങ്ങനെ ഡിവൈഡ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ഉപയോഗിക്കും, റോസ് ഈക്വൽ ടു എത്ര പെർസെൻറ്റ്, നമുക്ക് വേണമെങ്കിൽ 20%, അത് കഴിഞ്ഞിട്ട് 80% എന്ന് പറയാം. അപ്പോൾ ഒരെണ്ണം 20യും ബാക്കിയുള്ള എത്ര പെർസെൻറ്റേജ് വരും, 80%. എഴുതി കൊടുക്കേണ്ട, ചുമ്മാ എഴുതിയാൽ മതി. അപ്പോൾ അത് പിക്സലായിട്ടോ പെർസെൻറ്റേജ് ആയിട്ടോ അവർ എടുത്തോളും. ഓക്കെ. ഇനി കോളംസ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്യണമെങ്കിൽ കോൾസ് എഴുതി കൊടുക്കുക. ഇതിനാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, ഫ്രെയിം സെറ്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മളൊരു പേജിനെ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യണം, ഈ ഓരോ പേജിലും ആദ്യം ഓരോരോ കണ്ടന്റുകൾ ഡിസ്പ്ലേ ചെയ്യിക്കണം. കണ്ടന്റ് ഡിസ്പ്ലേ ചെയ്യിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ഉപയോഗിക്കണം, ഫ്രെയിം എന്ന് പറഞ്ഞ ടാഗ്. അതാണ് അടുത്ത ടാഗ് പറയുന്നത്. ദ ഫ്രെയിം ടാഗ് ഡിഫൈൻസ് ദ ഫ്രെയിംസ് വിത്തിൻ എ ഫ്രെയിം സെറ്റ്. ഫ്രെയിം സെറ്റിലുള്ള ഓരോ സെക്ഷൻസിനെയും ഡിഫൈൻ ചെയ്യില്ലെങ്കിൽ ഓരോരോ HTMLൻ്റെയും അഡ്രസ്സ് സ്പെസിഫൈ ചെയ്യാനായിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്, ഫ്രെയിം എന്ന് പറഞ്ഞ ടാഗ് നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ ഫ്രെയിം എന്ന് പറഞ്ഞ ടാഗ് എങ്ങനത്തെ ടാഗാണ്, ഇറ്റ് ഈസ് ആൻ empty tag. Then next we discuss about the different attributes of frame tag. Frame tag attributes ഏതൊക്കെയാന്ന് നോക്കിയേ. SRC, scrolling, no resizer, margin width, margin height, name. ഇത്രയാണ് ഫ്രെയിമിൻ്റെ ആട്രിബ്യൂട്ട്സുകൾ എന്ന് പറയുന്നത്. അതിൽ SRC എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും, സോഴ്സ് പറയാൻ, അതായത് ഫസ്റ്റ് HTML എവിടെയാണോ നമ്മൾ അഡ്രസ്സ് ഏതാണോ അത് പറയാനായിട്ടാണ് നമ്മൾ എന്ത് പറയേണ്ടത്, SRC. It specifies the name of the file to be loaded into a frame. ഫ്രെയിമിൽ ലോഡ് ചെയ്യേണ്ട ഫയലിൻ്റെ അഡ്രസ്സ് സ്പെസിഫൈ ചെയ്യാനായിട്ടാണ് SRC യൂസ് ചെയ്യണത്. അടുത്തത് സ്ക്രോളിംഗ്. സ്ക്രോളിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നേരത്തെ വിൻഡോനെ ഡിവൈഡ് ചെയ്തല്ലോ, അതിൻ്റെ താഴത്തേക്ക് നമുക്ക് ഒരു ആരോ സ്ക്രോൾ ബാർ വരത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് യൂസ് ചെയ്യാം, സ്ക്രോളിംഗ് യൂസ് ചെയ്യാനായിട്ട് പറ്റും. നോ റീസൈസ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, ഇതിനെ വീണ്ടും സൈസ് കൂട്ടാനോ കുറക്കാനോ നമുക്ക് പറ്റില്ല. മാർജിൻ വിഡ്ത്ത് കൊടുക്കാം, മാർജിൻ ഹൈറ്റ് കൊടുക്കാം, അതിന് വേണമെങ്കിൽ ഒരു ഫ്രെയിമിന് പേര് വേണമെങ്കിൽ പേരും സ്പെസിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് ഫ്രെയിമിൻ്റെ ആട്രിബ്യൂട്ട്സുകൾ എന്ന് പറയുന്നത്. SRC, സ്ക്രോളിംഗ്, നോ റീസൈസ്, മാർജിൻ വിഡ്ത്ത്, മാർജിൻ ഹൈറ്റ്, നെയിം. ഓക്കെ. ഇനി അടുത്തത് നോ ഫ്രെയിം ടാഗ് ആണ്. നോ ഫ്രെയിം ടാഗ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ബ്രൗസേഴ്സും ഈ ഫ്രെയിം ടാഗിനെ സപ്പോർട്ട് ചെയ്യണമെന്നില്ല. അതായത് നമ്മൾ എക്സിക്യൂട്ട് ചെയ്യുന്ന സമയത്ത് ഫ്രെയിം എഴുതി എക്സിക്യൂട്ട് ചെയ്യുമ്പോഴത്തേക്കും അത് ചിലപ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യണത്, നോ ഫ്രെയിം ടാഗ് യൂസ് ചെയ്യണത്. നോ ഫ്രെയിം ടാഗ് സ്പെസിഫൈസ് ദ കണ്ടന്റ് ഇഫ് ദ ഫ്രെയിംസ് കനോട്ട് ബി ഡിസ്പ്ലേഡ് ബൈ ദ വെബ് ബ്രൗസർ. ചിലപ്പോൾ നമുക്ക് വെബ് ബ്രൗസറിൽ കാണാണ്ട് പറ്റുകയാണ്, ചിലപ്പോൾ കണ്ടന്റ് കാണാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് എന്ത് ഉപയോഗിക്കാം, നോ ഫ്രെയിം എന്ന് പറഞ്ഞ ടാഗ് യൂസ് ചെയ്യാം. ഇനി അടുത്തത് നെസ്റ്റിംഗ് ഓഫ് ഫ്രെയിം സെറ്റ്. നെസ്റ്റിംഗ് ഓഫ് ഫ്രെയിം സെറ്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും, ഒരു ഫ്രെയിം സെറ്റിൻ്റെ ഉള്ളിൽ വീണ്ടും ഒരു ഫ്രെയിം സെറ്റ് വന്ന കൺസെപ്റ്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, നെസ്റ്റിംഗ് എന്ന് പറഞ്ഞ ടേം തന്നെ അറിയാലോ. നെസ്റ്റിംഗ് ഓഫ് ഇഫ് എന്ന് വെച്ചാൽ എന്തായിരുന്നു, ഒരു ഇഫ് കണ്ടീഷൻ്റെ ഉള്ളിൽ വീണ്ടും ഒരു ഇഫ് കണ്ടീഷൻ വരിക. നെസ്റ്റിംഗ് ഓഫ് ഫ്രെയിം സെറ്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും, ഒരു ഫ്രെയിം സെറ്റിൻ്റെ ഉള്ളിൽ വീണ്ടും ഒരു ഫ്രെയിം സെറ്റ് വന്ന കൺസെപ്റ്റിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, നെസ്റ്റിംഗ് ഓഫ് ഫ്രെയിം സെറ്റ് എന്ന് പറയുന്നത്. എ പെയർ ഓഫ് ഫ്രെയിം സെറ്റ് ടാഗ് എൻക്ലോസ് വിത്തിൻ അനദർ ഫ്രെയിം സെറ്റ് പെയർ ഈസ് കോൾഡ് നെസ്റ്റിംഗ് ഓഫ് ഫ്രെയിം സെറ്റ്. എക്സാമ്പിൾ നോക്കിയേ. ഫ്രെയിം സെറ്റ് റോസ് ഈക്വൽ ടു 50 കോമ സ്റ്റാറിൻ്റെ. അപ്പോൾ എത്രയായിരിക്കും, ഫ്രെയിം സെറ്റിന് എത്രയായിട്ട് ഡിവൈഡ് ചെയ്യും, 2 റോസ് ആയിട്ട് ഡിവൈഡ് ചെയ്യും. റോസ് ആയിട്ട് നോക്കുമ്പോഴത്തേക്കും ഹൊറിസോണ്ടൽ ആയിട്ട് ഡിവൈഡ് ചെയ്യും. ഒരെണ്ണം 50%, അടുത്തത് എത്രയായിരിക്കും, 50% ആയിരിക്കും. എന്നിട്ട് അതിൽ ഫ്രെയിം SRC ഈക്വൽ ടു ഹെഡർ ഡോട്ട് HTML എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ, അതിൽ ഫസ്റ്റിൽ സ്റ്റോർ ചെയ്യേണ്ട അഡ്രസ്സാണ് പറഞ്ഞേക്കുന്നത്, ഹെഡർ ഡോട്ട് HTML എന്നുള്ള വെബ് പേജാണ് ഫസ്റ്റ് ഫ്രെയിമിൽ വരേണ്ടത്. അത് 50%-ൽ വരേണ്ട അഡ്രസ്സാണ് ഹെഡർ ഡോട്ട് HTML എന്ന് പറയുന്നത്. ഇനി അടുത്തത് നോക്കി, വീണ്ടും ഒരു ഫ്രെയിം സെറ്റ് യൂസ് ചെയ്തേക്കണം.
ഫസ്റ്റ് ഫ്രെയിം സെറ്റ് കൂടാണ്ട് വീണ്ടും ഒരു ഫ്രെയിം സെറ്റ് യൂസ് ചെയ്തേക്കണം. അവിടെ എന്താ സംഭവിച്ചാണ് കോൾസ് ഈക്വൽ ടു 33%. ഞാൻ പറഞ്ഞു പെർസെൻറ്റേജിലും പറയാം ചുമ്മാതെ പിക്സലിലും പറയാം. 33%, 33%, സ്റ്റാർ എന്ന് എഴുതിയിരിക്കുന്നത്. സോ ഫസ്റ്റ് ഒരെണ്ണം 50യും ഫസ്റ്റ് 2 റോസ് ആയിരുന്നു ഒരു വിൻഡോ ഇല്ലേ, അതിൽ ഒരെണ്ണം 50യും ബാക്കി ഒരെണ്ണം 50 ആയിരുന്നു. ഒരു 50ൽ സ്റ്റോർ ചെയ്യേണ്ട അഡ്രസ്സ് ഇവിടെ ഓൾറെഡി അവർ പറഞ്ഞു കഴിഞ്ഞു, header.html എന്ന് പറഞ്ഞു. ഇനി ബാക്കി ഒരു 50 പോർഷൻ ഇല്ലേ, ആ 50 പോർഷനെയാണ് ഇവിടെ എത്രയായിട്ട് ഡിവൈഡ് ചെയ്തേക്കണം, 3 കോളംസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ 3 കോളംസ് ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ എത്ര പെർസെൻറ്റേജ് വെച്ച് 33 ബാക്കി വന്ന പോർഷൻ ആയിട്ട് ഡിവൈഡ് ചെയ്യും. അതിൽ മൂന്നിലും സ്റ്റോർ ചെയ്യേണ്ടതാണ് ഇവിടെ അടുത്ത പറയുന്നത് ഫ്രെയിം src ഈക്വൽ ടു സബ് ഫ്രെയിം 1.html, ഫ്രെയിം src ഈക്വൽ ടു സബ് ഫ്രെയിം 2.html, ഫ്രെയിം src ഈക്വൽ ടു സബ് ഫ്രെയിം 3.html. എന്നിട്ട് എന്ത് ക്ലോസ് ചെയ്യാം, ഈ തുടങ്ങിയ ഫ്രെയിം സെറ്റ് ക്ലോസ് ചെയ്യുക, ആദ്യം തുടങ്ങിയ ഒരു ഫ്രെയിം സെറ്റും ക്ലോസ് ചെയ്യണം. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ ഇതിൻ്റെ താഴെ അതിൻ്റെ ഞാൻ പിക്ചർ കാണിച്ചേക്കാം. ദേ ഇതാണ് എൻ്റെ എക്സാമ്പിൾ. അതായത് ആദ്യം ഹെഡർ പേജ് 1 എന്ന് പറയുന്നത് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തു പേജിന്. ഈ ഒരു സെക്ഷനും ഈ ഒരു റോയും ഉണ്ടായിരുന്നു. ഇനി രണ്ടാമത്തെ റോയിന് ഇവിടെ വീണ്ടും എന്ത് ചെയ്തു, ഇപ്പോൾ ആദ്യത്തേൽ സ്റ്റോർ ചെയ്യുന്നത് header.html എന്നുള്ളൊരു വെബ് പേജാണ്, അതിനകത്ത് കിടക്കുന്നത് ഹെഡർ പേജ് എന്നുള്ളൊരു ഡാറ്റയാണ് കിടക്കുന്നത്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ സെക്ഷൻ എത്രയായിട്ട് ഡിവൈഡ് ചെയ്തു, 3 കോളംസ് ആയിട്ട് ഡിവൈഡ് ചെയ്തു. ആ 3 കോളംസിൽ ഒരെണ്ണം ഫസ്റ്റ് ഫ്രെയിം 1 എന്ന് പറഞ്ഞതായിരുന്നു, ഫ്രെയിം 2, ഫ്രെയിം 3, മൂന്നിൻ്റെ അഡ്രസ്സ് അവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ അപ്പം മൊത്തം എത്ര പേജായി ഇവിടെ, 4 വെബ് പേജുകൾ തന്നെ വന്നു, പ്ലസ് അതിൻ്റെ കൂടെ നമ്മൾ എഴുതി കൊടുക്കുന്ന ഫ്രെയിം സെറ്റ്. അപ്പോൾ ടോട്ടൽ ഒരു 5 വെബ് പേജസ് നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ആദ്യം ഇത് രണ്ടായിട്ട് ഡിവൈഡ്, ഫ്രെയിം സെറ്റ് യൂസ് ചെയ്യാനായിട്ട് ഒരു HTML പേജ് യൂസ് ചെയ്യണം. ഇനി ഇതിനകത്ത് ഈ ഹെഡർ പേജ് വരുത്താൻ ഒരു പേജ്, ഫ്രെയിം 1 വരുത്താൻ, ഫ്രെയിം 2 വരുത്താൻ, ഫ്രെയിം 3 വരുത്താൻ. അപ്പോൾ ടോട്ടൽ 5 വെബ് പേജസ് നമ്മൾ ക്രിയേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ഇങ്ങനെ ഒരു ഔട്ട്പുട്ട് വ്യൂ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, ഇപ്പം ഇതൊരു എക്സാമ്പിളാണ്. ഈ എക്സാമ്പിളിൽ പറഞ്ഞേക്കണേ എങ്ങനെയാണെന്ന് നോക്കി, ഇത് എങ്ങനെ സംഭവിച്ചേക്കണം നോക്കി. ഇത് എത്രണ്ണോ, സ്റ്റീൽ സിറ്റി റോയിങ് ക്ലബ് എന്ന് പറഞ്ഞത് ഒരു റോ, രണ്ടാമത്തത് ഈ ഒരു കോളം, ഒരു റോ, രണ്ടാമത്തതാണ് ഇത്രയും വന്ന ഒരു പോർഷൻ. രണ്ടാമത്തെ പോർഷനെ അഗെയിൻ എത്രയായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, രണ്ടായിട്ട് വീണ്ടും ഡിവൈഡ് ചെയ്തേക്കാം. കണ്ടോ? അപ്പോൾ ഒരു ഫ്രെയിം സെറ്റ് ഇവിടെ ഉപയോഗിച്ചു, രണ്ടാമത്തെ ഫ്രെയിം സെറ്റിൽ വീണ്ടും ഫ്രെയിം സെറ്റ് ഉപയോഗിച്ചു. അപ്പോൾ ഫ്രെയിം സെറ്റിനുള്ളിൽ വീണ്ടും ഒരു ഫ്രെയിം സെറ്റ് വന്ന കൺസെപ്റ്റ് ആണ് എന്തെന്ന് പറയുന്നത്, നെസ്റ്റിംഗ് ഓഫ് ഫ്രെയിം സെറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത് ഫ്രെയിം സെറ്റും ഫ്രെയിംസും എന്താണെന്നാണ്. ഫ്രെയിം സെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ടെയ്നർ ടാഗാണ്. ഫ്രെയിം എന്ന് പറയുന്നത് എംപ്റ്റി ടാഗാണ്. ഫ്രെയിം സെറ്റിനകത്ത് നമുക്ക് ബോഡി ടാഗിൻ്റെ ഉള്ളിലല്ല ഫ്രെയിം സെറ്റ് എഴുതുന്നത്. ഹെഡ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ഫ്രെയിം സെറ്റ് എഴുതാം. ദെൻ ഫ്രെയിം സെറ്റ് പറയുമ്പോൾ നമുക്ക് ഫ്രെയിം സെറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിൻഡോനെ ഡിഫറെൻറ്റ് പോർഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്യുന്ന പ്രോസസ്സിനാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യണത്, ഫ്രെയിം സെറ്റ് യൂസ് ചെയ്യണത്. അങ്ങനെ ഡിവൈഡ് ചെയ്യുമ്പോൾ ഓരോ പോർഷൻസിലും പേജസ് ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യണത്, ഫ്രെയിം എന്ന് പറഞ്ഞ ടാഗ് നമ്മൾ യൂസ് ചെയ്യണത്. ഇനി ഫ്രെയിം സെറ്റിനെ നമുക്ക് റോ ആയിട്ടോ കോളം ആയിട്ടോ ഡിവൈഡ് ചെയ്യാൻ പറ്റും. ദെൻ ഫ്രെയിം സെറ്റിൻ്റെ ഉള്ളിൽ വീണ്ടും ഒരു ഫ്രെയിം സെറ്റ് എന്നുള്ള കൺസെപ്റ്റ് യൂസ് ചെയ്യാൻ പറ്റും. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, നെസ്റ്റിംഗ് ഓഫ് ഫ്രെയിം സെറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, താങ്ക് യു.